നമസ്കാരം. ഗർഷോ മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞൊരു വീഡിയോയിൽ ഓല കൊണ്ട് ഒരു നക്ഷത്രം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ കണ്ടു. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പക്ഷിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് 2 ഓല എടുത്തിട്ടുണ്ട്. ആദ്യമേ ഒരു ഓല ഇതുപോലെ മടക്കി അതിൻ്റെ അകത്തോട് ഇങ്ങനൊരു ഓലയിലൊരു ചെറിയ കെട്ടിടുന്നു. അതിനുശേഷം നമ്മൾ ആ കയ്യിലുള്ള രണ്ടാമത്തെ ഓല ഈ 2 ഓലയുടെ ഇടയ്ക്കൂടെ കൃത്യമായിട്ട് മുകളിലോട്ട് കയറ്റി ഇത് ഒന്ന് വളച്ച് ഈ മുകളിലുള്ള 2 ഓലയുടെ ഉള്ളിൽ കൂടെ അകത്തേക്ക് കയറ്റി പിന്നീട് അതിൻ്റെ വാൽഭാഗം ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തേക്ക് എടുക്കുമ്പോൾ നമ്മളെ കിളിയുടെ എല്ലാ ഓലയും ഒന്ന് വലിച്ചടുപ്പിക്കണം. അതിനുശേഷം ഈ ഓലയിൽ ഒരു ചെറിയ കീറലുണ്ടാക്കിയിട്ട് ഇതിനെ അതിൻ്റെ ഇടയ്ക്കൂടെ ഉള്ളിലേക്ക് എടുക്കണം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ. എന്നിട്ട് നമ്മളിവിടെ കിളിയുടെ തലഭാഗം ഇങ്ങനെ വെട്ടിയുണ്ടാക്കുന്നു. ഒരു കണ്ണൊക്കെ ഇങ്ങനെ വെച്ച് പിന്നെ വാലിൽ അതിങ്ങനെ ഒന്ന് നമ്മൾ കീറിയിടാം പോലെ. അപ്പം ഇതാണ് ആ ഒരു കിളി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.